ഡോക്ടറിലെ തുടരുന്നു. ഡോക്ടർ, പുകവലി തുടങ്ങിയ ശീലങ്ങൾ അത് കൂർക്കം വലിക്ക് കാരണമാകുന്നുണ്ടോ? തീർച്ചയായും. കാരണം മദ്യപാനം ചെയ്യുന്ന ആൾക്കോ അല്ലെങ്കിൽ കൂർക്കം വലിക്കുന്ന ആൾക്കോ അല്ല പുകവലിക്കുന്ന ആൾക്കോ ഈ സ്ലീപ്പ് ശരിക്കും വരുന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരാൾക്ക് അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു ബ്ലോക്ക് വരാനും ചാൻസ് കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഒരു കൂർക്കം വലിയുള്ള ആൾക്കാരോട് ഞങ്ങൾ എന്തായാലും ഈ മദ്യപാനം അല്ലെങ്കിൽ പുകവലി ഉണ്ടെങ്കിൽ അത് നിരോധിക്കാൻ പറയുന്നതാണ്. പുകവലിക്കും അതേ പ്രോബ്ലം ഉണ്ടാക്കാം. ഓക്കെ ഡോക്ടർ, ഇനി ഇതിന്റെ ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിലേക്ക് കടക്കാം. ഏതെല്ലാം തരത്തിലുള്ള ട്രീറ്റ്മെന്റ്സ് ആണ് ഇതിനുള്ളത്? മെയിൻ ഞാൻ പറഞ്ഞ മാതിരി മിക്കവർക്കും ഈ തടി കാരണമാണ് ഇതുണ്ടാവുക. അപ്പൊ തടി കുറയ്ക്കണം. പിന്നീട് രണ്ടാമത് ഡയറ്റിന്റെ മുകളിലുള്ള കൺട്രോളൊക്കെ വേണം. പിന്നെ ഈ പലർക്കും ഈ ഒരു CPAP എന്ന് പറഞ്ഞിട്ടൊരു സംഗതി ഉണ്ട്. ഈ എയർ ഇങ്ങനെ പുഷ് ചെയ്ത് ഈ തടസ്സം കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതും ഒരു ടൈപ്പ് ഇതാണ്. പിന്നെയാണ് നമ്മൾ ഈ സർജറീസ് ചെയ്യുന്നത്. കാരണം പലർക്കും ഈ CPAP മെഷീൻ ഒന്നും ഉപയോഗിച്ച് മതിയായി. കാരണം ഒരു 2 മാസം 3 മാസം ഒരു മെഷീൻ മുഖത്ത് വെച്ചിട്ട് ഇങ്ങനെ ഉറങ്ങുമ്പോൾ അതൊരു ബോറായി തോന്നുന്ന പലരും അതുകൊണ്ട് ഈ കുറച്ചൊരു 3 മാസം കഴിയുമ്പോഴത്തേക്ക് അത് നിർത്തും. ഈ സർജറി എങ്ങനെയാ വെച്ചാൽ ഈ ഇത് കൂടെ നോക്കിയിട്ട് ഞങ്ങൾ ഈ സ്കോപ്പ് ഇട്ട് നോക്കിയിട്ട് എവിടെയൊക്കെയാണ് ഏതൊക്കെ ലെവലിലാണ് ബ്ലോക്ക് ഉള്ളതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ് ആണ്. അതും പിന്നീട് അതിനു മുമ്പേ ഒരു സ്ലീപ്പ് സ്റ്റഡി എന്ന് വെച്ചാൽ ഞങ്ങൾ പേഷ്യന്റിനെ രാത്രി ഹോസ്പിറ്റലിൽ കിടത്തി ഒരു ടെസ്റ്റ് ഉണ്ട്. അതിൽ നോക്കുമ്പോൾ കൂർക്കം വലി എത്രത്തോളം ഉണ്ട്, അതിൻ്റെ ഇടയിൽ എത്ര പ്രാവശ്യം പേഷ്യന്റ് ശ്വാസം നിലച്ചു പോകുന്നുണ്ട്, എത്രത്തോളം ഈ സ്ലീപ്പ് എഫിഷ്യന്റ് ആണ്, അല്ലെങ്കിൽ എത്രത്തോളം പേഷ്യന്റ് അറിയാണ്ട് തന്നെ എണീക്കുന്നുണ്ട്, ഇതെല്ലാം ഞങ്ങളൊന്ന് ചെക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് കൂർക്കം വലി എത്രത്തോളം മേജർ പ്രോബ്ലം ആണ് എന്നുള്ളത് തീർച്ചയാക്കിയിട്ട് അതിനനുസരിച്ചിട്ടാണ് ഈ സർജറി ചെയ്യുന്നത്. ഓക്കെ ഡോക്ടർ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിങ്ങനെ മനസ്സിലാക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും പ്രത്യേകിച്ചുള്ള ടെസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും പ്രത്യേകിച്ച് ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിക്കുകയോ അങ്ങനെ വല്ലതും ഉണ്ടോ? ഒരു സ്കോപ്പ്, നേസോഫെരിങ്കോസ്കോപ്പ് എന്ന് പറഞ്ഞിട്ട് വളരെ ചെറിയൊരു ട്യൂബാണ്. അത് ഞങ്ങൾ മൂക്ക് കൂടെ ഇട്ടിട്ട് പേഷ്യന്റിന്റെ താഴെ വരെ ഒരു അണ്ണാക്കും അതിന്റെ താഴേക്ക് നാവിന്റെ ബാക്ക് വരെ നോക്കി പേഷ്യന്റിൽ നിന്ന് അസസ് ചെയ്തിട്ട് എവിടെയൊക്കെയാണ് ബ്ലോക്ക് എന്ന് തീർച്ചയാക്കും. അതിന്റെ കൂടെ തന്നെയാണ് ഈ സ്ലീപ്പ് സ്റ്റഡിയും അന്ന് ചെയ്തിട്ട് പേഷ്യന്റ് ഒരു രാത്രി ഹോസ്പിറ്റലിൽ കിടക്കും. എന്നിട്ട് ഇത് ടെസ്റ്റ് ചെയ്തിട്ട് എത്രത്തോളം ആ ഒരു പ്രോബ്ലം സീരിയസ് പ്രോബ്ലം ആണ് എന്നും കൂടി തീർച്ചയാക്കിയിട്ടാണ് പിന്നത്തെ സ്റ്റെപ്പിലേക്ക് പോവുക. അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ ഡോക്ടർ ലൈവ് ആണ്, സംസാരിച്ചോളൂ. ഇത് ഞാൻ സൗദിയിൽ നിന്നാണ് വിളിക്കുന്നത്. ഭയങ്കര കൂർക്കം വലിയാണ് ഞാൻ കിടന്നു കഴിഞ്ഞാല്. പക്ഷെ കൂട്ടത്തിലുള്ള കൂട്ടുകാരെല്ലാം പറഞ്ഞു ഞങ്ങൾക്ക് കിടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ അവര് പറയുന്നു. അപ്പൊ അതുകൊണ്ട് അത് കുറയ്ക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? വണ്ണം കുറച്ച് കൂടുതലാണോ? വണ്ണം 97 കിലോ ഉണ്ട്. 90? അത് കുറയ്ക്കേണ്ടി 7 കിലോ ഉണ്ട്. 6 അടി പൊക്കമുണ്ട്. വണ്ണം കുറച്ച് കുറയ്ക്കണം. പിന്നെ അലർജി അങ്ങനത്തെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ? അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നുമില്ല. പിന്നെ ഡോക്ടർ ആരെങ്കിലും സമീപിച്ചിട്ടുണ്ടോ? ഇതുവരെ ആരെയും കാണിച്ചിട്ടില്ല. എന്നാൽ ഒന്ന് ഡോക്ടറെ സമീപിച്ചിട്ട് നമുക്ക് ഇത് എവിടെയൊക്കെയാണ് ബ്ലോക്ക് എന്തൊക്കെയാണ് എന്നുള്ളത് ടെസ്റ്റ് ചെയ്തിട്ടേ തീർച്ചയാക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ എന്തെങ്കിലും ചെറിയൊരു സർജറി വേണ്ടി വന്നാൽ അത് ചെയ്യേണ്ടി വന്നേക്കും. കാരണം അല്ലെങ്കിൽ ഈ കൂർക്കം വലി അത് തുടർന്നുകൊണ്ടേയിരിക്കും. ഈ ടാബ്ലറ്റ്സും അല്ലെങ്കിൽ വേറെ ഒരു മൂക്കിന്റെ മുകളിലുള്ള ഒരു സാധനം ഉണ്ട്, അത് ചിലർ വെക്കുന്നത്, അതുകൊണ്ടൊന്നും കാര്യമില്ല. മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ ഡോക്ടർ ലൈവ് ആണ്, ഡോക്ടറോട് ചോദിച്ചോളൂ. നമസ്കാരം ഡോക്ടർ. നമസ്കാരം. ഞാൻ എന്റെ മിസസിന് വേണ്ടിയാണ് ചോദിക്കുന്നത്. ഈ കിടന്നുറങ്ങുന്ന സമയത്തെ 42 വയസ്സുണ്ട് മിസ്സിന്. ഉറങ്ങുന്ന സമയത്തിന് ഈ ഭയങ്കര കൂർക്കം വലിയാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ കൂർക്കം വലിക്കുകയാണ്. അപ്പൊ ഈ കൂർക്കം വലിക്ക് ഇടയ്ക്ക് ശ്വാസം നിന്നു പോകുന്നതിന്റെ ഒരു തോന്നൽ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ കൂടെ കിടക്കുന്നതാണ് എനിക്ക് തോന്നുന്നതാണ്. അപ്പം പിന്നെ ഇതിന് ആളിന് ഒരു 69 കിലോ ഭാരമുണ്ട്, വെയിറ്റ് ഉണ്ട്. അപ്പം പിന്നെ ഇതിന് എന്താ ചെയ്യുന്നത്? ഇതിന് കാരണം എന്നാണ്? ഇതാണ് ഞങ്ങൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത്. വളരെ ശരിയാണ്. കൂർക്കം വലിയുടെ കൂടെ തന്നെ ശ്വാസവും ഇടയ്ക്കിടയ്ക്ക് നിലച്ചു പോകുന്നുണ്ട്. അതൊരു 10 സെക്കൻഡിൽ കൂടുതൽ, ചിലപ്പോ ഒരു 10-30 പ്രാവശ്യം ഒരു മണിക്കൂറിൽ അങ്ങനെ നിൽക്കാം. അപ്പൊ അത് കാരണം പിന്നീട് ഹൃദയത്തിന് പ്രോബ്ലം വന്ന് BP, അങ്ങനെ ഡയബറ്റീസ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ കൂടെ? അതൊക്കെ കൂടാനുള്ള ചാൻസും ഉണ്ട്. അപ്പൊ ഇത് ശരിക്കും വന്ന് ചെക്ക് ചെയ്യിച്ചിട്ട് ഇതില് എവിടെയൊക്കെയാണ് ബ്ലോക്ക് ഉണ്ടോ, അങ്ങനെയാണെങ്കിൽ അത് ഏത് ലെവലിലൊക്കെയാണ് ബ്ലോക്ക്, പിന്നെ ഞാൻ പറഞ്ഞ മാതിരി സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് എന്നിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കേണ്ടി വരും. കാരണം ആ ഒരു ശ്വാസകോശത്തിന്റെ ആ ഒരു കുറഞ്ഞു അത് വീതി കുറഞ്ഞു വരുന്നത് കൊണ്ടാണ് ഈ പ്രോബ്ലം വരുന്നത്.
ഇപ്പൊ ഡോക്ടർ മെഡിസിൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞല്ലോ, എന്ത് തരത്തിലുള്ള മെഡിസിൻ എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ? ഈ മൂക്കിൽ വെക്കുന്ന ഇത് കൂടാതെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള മെഡിസിൻ എടുക്കാൻ പറ്റുമോ ഇതിന്? ഇല്ല, സാധാരണ ഇതിനൊരു മെഡിസിൻസ് ആയിട്ടൊന്നും ഇല്ല. മെയിൻലി ഒരു അലർജി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പ്രേ മാത്രം യൂസ് ചെയ്യും. മൂക്കിന് മുകളിൽ വെക്കുന്നതല്ല. ഞാൻ എന്താ വെച്ചാൽ ഈ ഒരു മെഡിക്കൽ ഷോപ്പിലൊക്കെ പലരും ചോദിക്കാറുണ്ട് എന്നോട്, എങ്ങനെയാണ് ഇരിക്കുക, ഇത് ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? മാസ്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടാവോ അത് വെച്ചാൽ? ഈ സിപാപ്പ് എന്ന് പറയുന്ന ഒരു മാസ്ക് ഒരു മുഖത്ത് ഇങ്ങനെ വെച്ചിട്ട് ഒരു മുഖത്തിന്റെ ഷേപ്പ് അനുസരിച്ചിട്ട് വെച്ചിട്ടുള്ളതാണ്. അത് കാരണം ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ മെയിൻലി ചിലർക്ക് അതിൽ കൂടെ ഇങ്ങനെ എയർ പുഷ് ചെയ്യാണ്. അപ്പൊ കുറെ നാൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും ചിലർക്ക് ഒരു മൂക്ക് ഒരു കൺജഷൻ മാതിരി തോന്നാം, പിന്നെ വായ ഡ്രൈ ആയി തോന്നാം, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ തോന്നാറുണ്ട്. പെർമനന്റ് ഒരു സൊല്യൂഷൻ എന്ന് പറയാൻ പറ്റില്ല. ശരിക്കും അതെന്താ വെച്ചാൽ അവര് എപ്പോ എല്ലാ ദിവസവും രാത്രി ട്രാവൽ ചെയ്യുമ്പോഴും എവിടെ പോകുമ്പോഴും അത് ഉപയോഗിക്കണം എന്നുള്ളത് പലർക്കും അതൊരു ശരിയാവാത്ത ഒരു മാർഗമാണ്. പിന്നെ ഡോക്ടർ, ഇപ്പൊ സർജറി ആണെങ്കിൽ എങ്ങനെയാ? വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന സർജറി ആണോ? എത്ര ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും? തീർച്ചയായും എളുപ്പത്തിൽ ചെയ്യുന്നതാണ്. ഞങ്ങളിപ്പോ ഈ സർജറി ചെയ്യുന്ന പേഷ്യന്റിനെ ഒരു ദിവസം ഒബ്സർവ് ചെയ്യാൻ വേണ്ടി കിടത്തും. കാരണം ഈ നാവിന്റെ മുകളിലൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരു ദിവസം കിടത്തും. യൂഷ്വലി ഒരു നൂതന ഒരു ഇതുണ്ട്, കൊബ്ലേറ്റർ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് വെച്ചിട്ട് ചെയ്യുന്ന സർജറീസ് ആണ്. അപ്പൊ അതുകൊണ്ട് വേദനയും വളരെ കുറവാണ്. പിന്നെ നല്ല ശാശ്വതമായിട്ടൊരു ക്യൂറും കിട്ടും പേഷ്യൻസിന്. ഓക്കെ ഡോക്ടർ, ഇപ്പം കുട്ടികളിൽ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു അമ്മ ചോദിക്കുകയുണ്ടായല്ലോ, കുട്ടികളിൽ ശരിക്കും പറഞ്ഞാൽ ചെറിയ രീതിയിലൊക്കെ കൂർക്കമ്പലി കാണുന്നുള്ളൂ അല്ലെ? അതിനത്ര ഗൗരവമായിട്ട് ആരും എടുക്കാറുമില്ല. കുട്ടികളിൽ നമ്മളിങ്ങനെ ഗൗരവമായി കാണേണ്ടതുണ്ടോ? തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ ഈ ഞാൻ പറഞ്ഞ മാതിരി ടോൺസിൽസും ഈ എഡനോയിഡ്സും ഈ വീർത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഈ കുട്ടികൾക്കും ഈ കൂർക്കമ്പലി വരുന്നത്. അപ്പൊ അത് കാരണം എന്താ പറ്റുന്ന വെച്ചാൽ ഈ ഓക്സിജൻ സപ്ലൈ കുറഞ്ഞു വരും. അപ്പൊ ഈ കുട്ടി ഇപ്പൊ നല്ല പഠിത്തത്തിലൊക്കെ നല്ല സ്മാർട്ടായ ഒരു കുട്ടിയാവുമ്പോൾ പതുക്കെ ആ ഓക്സിജൻ സപ്ലൈ കുറയുമ്പോൾ ആ ഒരു പഠിത്തത്തിലുള്ള ഒരു മന്ദത, പിന്നെ മുഖത്തിന് തന്നെ ഷേപ്പിൽ കുറച്ചൊരു വ്യത്യാസം വരാം, പല്ല് പൊന്താൻ തുടങ്ങാം, പിന്നെ മൂക്ക് കുറച്ച് ചെറുതായി വരാം, അതെല്ലാം വരുന്നതാണ്. അപ്പൊ അതൊക്കെ ഈ തുടക്കത്തിൽ തന്നെ ക്യൂർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തിനാ വെറുതെ അതിങ്ങനെ വെച്ച് നീട്ടാൻ? എല്ലാവർക്കും അതാണ്, ചെറിയ കുട്ടിയല്ലേ, ഓപ്പറേഷൻ ചെയ്യണ്ട എന്നുള്ളൊരു ഇതാണ്. അപ്പൊ അതൊരു പ്രോബ്ലം മാതാപിതാക്കളൊന്ന് മനസ്സിലാക്കിയാൽ അവയർനെസ് ഉണ്ടായാൽ നല്ലതായിരുന്നു. അടുത്തൊരു കോളിലേക്ക് പോവാം ഡോക്ടർ. ഹലോ ഡോക്ടർ ലൈവാണ്, സംസാരിച്ചോളൂ. എനിക്ക് 38 വയസ്സായി. 38 വയസ്സായി. അതെ. എനിക്ക് ഭയങ്കര തടിയാണ്, ഒരു 104 കിലോ വെയിറ്റ് ഉണ്ട്. അപ്പൊ കൂർക്കമ്പലിയെ പറ്റി പറഞ്ഞിട്ട് വിളിച്ചാണ്. അപ്പൊ കടന്ന് 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഞാൻ ഭയങ്കര കൂർക്കമ്പലിയാണ്. ഞാൻ തന്നെ അറിയണ്ടത് ചില സമയത്ത് വലിക്കുന്നുണ്ട് എന്നുള്ളത്. ട്രീറ്റ്മെന്റ് ഒന്നും എടുത്തിട്ടില്ല ഇതുവരെ അല്ലേ? തടി കുറയ്ക്കാനൊക്കെ നോക്കിയിട്ടുണ്ടോ? തടി കുറയ്ക്കാൻ നോക്കിയിട്ടുണ്ട്. ഇപ്പൊ ചപ്പാത്തിയെ വൈകുന്നേരം കഴിക്കുള്ളൂ, ഭക്ഷണം കമ്മിയാണ്. ശരി. പക്ഷെ കുറഞ്ഞിട്ടുണ്ടോ തടി? എന്നിട്ട് 104 കിലോ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു 100ന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതിപ്പോ എന്തായാലും എന്തെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് എടുത്തേ പറ്റുള്ളൂ. കാരണം അത് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാല് പിന്നെ ബാക്കി കോംപ്ലിക്കേഷൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഹൃദ്രോഗം, അല്ലെങ്കിൽ BP, അല്ലെങ്കിൽ സ്ട്രോക്ക് വരെ വരാം. അതുകൊണ്ട് അതിനുള്ള ഒക്കെ ചാൻസസ് കൂടുതലാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ സമീപിക്കണം. ഡോക്ടറെ തുടരുന്നു. ഡോക്ടർ, ഇപ്പം വണ്ണം കൂടിയവരിലാണല്ലോ കൂടുതലായിട്ട് കൂർക്കമ്പലി കണ്ടുവരുന്നു. എന്നാൽ ചില വണ്ണം കുറഞ്ഞ ആളുകളിലും ഇത് കാണുന്നുണ്ടല്ലോ. അപ്പൊ അതിന്റെ ഒരു കാരണം എന്തായിരിക്കും? തീർച്ചയായിട്ടും. കാരണം അവരുടെ ഒരു ശരീരപ്രകൃതത്തിന്റെ വ്യത്യാസം കാരണം അവർക്ക് ചിലപ്പോൾ ഉള്ളിൽ വണ്ണാക്കിന് നീളം കൂടുതൽ, അല്ലെങ്കിൽ ചെറുനാക്കിന് നീളം കൂടുതൽ, ഇങ്ങനത്തെ ഒരു കാരണങ്ങൾ കൊണ്ട് ഈ ജന്മന കൊണ്ടുണ്ടാവുന്ന കാരണം കൊണ്ട് അവർക്ക് കൂർക്കമ്പലി ഉണ്ടാവാം. അതിന് നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയില്ല, അത് നമ്മൾ അപ്പർ എയർവേ റെസിസ്റ്റൻസ് സിൻഡ്രോം UARS എന്ന് പറയും. തീർച്ചയായിട്ടും അത് വണ്ണം കുറഞ്ഞ ആൾക്കാർക്കും ചിലരിലെല്ലാം ഈ കൂർക്കമ്പലി കാണാവുന്നതാണ്. അപ്പൊ അതിനുള്ള ചികിത്സ ഡിഫറെന്റ് ആണോ? അല്ല, അതിന് നമ്മൾ ഈ CPAP മാസ്ക് യൂസ് ചെയ്യുക, സർജറി തന്നെയാണ് അതിന് യൂസ് ചെയ്യുന്നത്. കാരണം അവർക്കും ഇതേമാതിരി കൂർക്കമ്പലിയും രാവിലെ എണീക്കുമ്പോൾ വല്ലാണ്ട് ക്ഷീണവും, പിന്നെ ഈ രാവിലെ ഒക്കെ ഉറക്കം തൂങ്ങിക്കിടക്കുന്നതും, ഇത് ഈ അവരെ വർക്ക് കോൺസെൻട്രേഷൻ എഫക്റ്റ് ചെയ്യും, എല്ലാം ചെയ്യാം. പക്ഷേ ഈ സ്ലീപ്പ് അപ്നിയ ഉണ്ടാവുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് എന്തായാലും ഒരു സർജറി തന്നെയാണ് ഓപ്ഷൻ ഉള്ളത്. മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ ഡോക്ടർ ലൈവാണ്, സംസാരിച്ചോളൂ. ഹലോ. അതെ. ഹലോ, രതീഷ് എന്ന് പറയാ. എനിക്ക് 28 വയസ്സ് പ്രായം വരും. അപ്പോ ഈ അടുത്ത് കുറച്ച് നാളായിട്ട് ഉള്ള ഇതാ തുടങ്ങിയിട്ട് ഈ സംഭവം, ഈ കൂർക്കം വലി എന്ന് പറയുന്ന സംഭവം. അപ്പൊ അത് കൂർക്കം വലിക്കുമ്പോൾ ഞാൻ തന്നെ അത് അറിയുന്നുണ്ട്.
ചെറിയ രീതിയിൽ. അപ്പൊ അതെന്താണ് അതിന് കാരണമെന്ന് അറിയാനായിരുന്നു. തടി കൂടുന്നുണ്ടോ? തടിയില്ല, അങ്ങനെ ഒരു 6 അടി നീളമോ അതിനുള്ള 70-78 കിലോ വെയിറ്റ് ഉണ്ട്. അതെയോ? ചിലർക്ക് വണ്ണം കൂടാണ്ട് തന്നെ ഈ ഒരു കൂർക്കമ്പലി ഉണ്ടാവാം. അതാണ് ഞാനിപ്പോ പറഞ്ഞത്. കാരണം അവരൊരു ശരീരപ്രകൃതം കൊണ്ടുള്ള വ്യത്യാസം കാരണമാണ്. അപ്പൊ അതിന്റെ കൂടെ അതിന് ചിലപ്പോ അത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടേ അതിനെ പറ്റി പറയാൻ പറ്റുള്ളൂ. മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ ഹലോ, ഡോക്ടർ ലൈവ് ആണ്, ചോദിച്ചോളൂ. ഡോക്ടർ, എനിക്ക് 31 വയസ്സുണ്ട്. എനിക്ക് ഏകദേശം തൂക്കം 83 കിലോ ഉണ്ട്. അപ്പൊ ഭയങ്കര കൂർക്കം വലിയാണ്, പറയാറുണ്ട്, നന്നായിട്ട് കൂർക്കം വലിക്കാറുണ്ട്. അപ്പൊ അതിന്റെ കാരണം എന്തുകൊണ്ടാണെന്ന് അറിയാമോ ഡോക്ടർ? ഹൈറ്റ് എത്രയുണ്ട്? ഹൈറ്റ് 180 സെന്റിമീറ്റർ ഉണ്ട്. 6 അടി ഏകദേശം അല്ലേ? അപ്പൊ ഇത് തീർച്ചയായിട്ടും ചിലപ്പോ ഈ ഒരു ശരീരപ്രകൃതത്തിന്റെ എന്തെങ്കിലും വ്യത്യാസം കാരണമായിരിക്കാം. ഒന്നെങ്കിൽ അണ്ണാക്കിന് നീളം സോറി അന്നിങ്ങനെ അല്പം കുഴിഞ്ഞിട്ടാണ്. അപ്പൊ ഇവിടെ ഈ കണ്ണിന്റെ ഭാഗത്തുള്ള എല്ലിച്ച് ഉന്തിയിട്ടാണ്. അപ്പൊ മൂക്കടപ്പൊക്കെ പെട്ടെന്ന് ഉണ്ടാവാറുണ്ട്. അപ്പൊ അത് ഒരു കാരണം അലർജി കാരണമാവാം, അല്ലെങ്കിൽ ചെറുനാക്കിന്റെ നീളം കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ അണ്ണാക്കിന്റെ കുറച്ച് നീളം അല്ലെങ്കിൽ കട്ടി കൂടുതലായിരിക്കാം, ചിലപ്പോൾ നാവിന് തന്നെ പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടാവാം. അത് പക്ഷെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ എന്തുകൊണ്ടാണ് ഈ പ്രോബ്ലം എന്ന്. തീർച്ചയായിട്ടും അത് വെച്ച് നീട്ടാണ്ട് ആരെങ്കിലും ഡോക്ടർ എന്തായാലും കാണിക്കണം. ചിലപ്പോൾ ഡോക്ടർ ഈ ജോയുടെ ഇതിങ്ങനെ വച്ച് ഇരിക്കുമ്പോൾ വായി തുറന്നു പോകാനുള്ളൊരു സാധ്യത അങ്ങനെയുള്ളവരിൽ കൂർക്കം വലി കാണുന്നുണ്ട്. അത് തീർച്ചയായിട്ടും. കാരണം ചിലർക്ക് ആ ജോ വളരെ വണ്ണം കുറവാണ്. പക്ഷെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിൽ അത് അത്രയ്ക്കൊരു പ്രോബ്ലം അല്ല. പക്ഷെ ചിലർക്ക് ജോ വണ്ണം കുറയുമ്പോൾ ആ ഒരു പ്രോബ്ലം വരും. കാരണം നാവ് ബാക്കിലേക്ക് പെട്ടെന്ന് പോകും. കാരണം നമ്മൾ ഉറങ്ങുമ്പോൾ ഈ മസിൽ ടോൺ ഒക്കെ കുറയുമ്പോൾ അപ്പോഴാണ് ഇത് കൂടുതൽ വരുന്നതില്ലേ. അപ്പോൾ ആ ഒരു നല്ല ഉറക്കത്തിലാകുമ്പോൾ ആ മസിൽ ടോൺ ഇല്ലാത്തപ്പോൾ നാവ് പെട്ടെന്ന് പിന്നിലൊക്കെ പോയിട്ടാണ് ആ ശ്വാസകോശം ബ്ലോക്ക് ആവുന്നത്. ഡോക്ടർ, പൊതുവെ സ്ത്രീകളിൽ കൂർക്കം വലി കുറവാണെന്ന് തോന്നിയിട്ടുണ്ട്, അത് ശരിയാണോ? അത് എന്തുകൊണ്ടാണ് അങ്ങനെയുള്ളത്? തീർച്ചയായിട്ടും. കാരണം സ്ത്രീകൾക്ക് നമുക്കൊരു ദൈവം തന്ന ഒരു അനുഗ്രഹമായിരിക്കാം. ഒരു മെനപ്പോസ് വരെ സ്ത്രീകളുടെ ഇടയിൽ ഈ ഒരു കൂർക്കം വലി കുറവാണ്. സാധാരണ ഒരു 45 അല്ലെങ്കിൽ ഒരു 50 വയസ്സായ ശേഷമേ സ്ത്രീകളിൽ ഈ കൂർക്കം വലി കാണുന്നുള്ളൂ. അത് ഒരു നമ്മുടെ ഒരു ജീൻസിന്റെ ഒരു ലേഡീസിന്റെ ഒരു ക്രോമസോം ഇഫക്റ്റ് ആയിരിക്കാം. എന്തായാലും ലേഡീസിൽ ജനറലി നമുക്കത് കുറവായിട്ട് സൈലന്റ് ആയിട്ടാണ് ഉറക്കവും എല്ലാ കാര്യത്തിലും ഡീസന്റ് ആണ് സ്ത്രീകള്. ഓക്കെ ഡോക്ടർ, ഇപ്പം ഒരു പ്രാവശ്യം സർജറി ചെയ്തു, ഇപ്പൊ കൂർക്കം വലിയ ഒരു പ്രശ്നമായിട്ട് സർജറി ചെയ്തു. അപ്പൊ ആ സർജറി ചെയ്ത ആളുകൾക്ക് പിന്നീട് ഇത്തരം പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടോ? ഈ സർജറി ചെയ്ത ആൾക്കാർക്ക് ഇപ്പോൾ ശരിക്കും അസസ് ചെയ്തിട്ടാണ് ഈ പ്രോബ്ലം എവിടെയൊക്കെ ലെവലിലാണ് ബ്ലോക്ക് എന്നുള്ളത് ശരിക്കും അസസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അത് പിന്നെ ഒരു റെക്കറൻസ് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. പക്ഷെ അതിനുശേഷം ഇനി കൂർക്കം വലി ഇല്ല വിചാരിച്ചിട്ട് അവർ വല്ലാണ്ട് വെയിറ്റ് കൂടുവാണെങ്കിൽ പിന്നെയും അത് വരാൻ ചാൻസ് ഉണ്ട്. മറ്റൊരു കോളിലേക്ക് പോവാം ഡോക്ടർ. ഹലോ, ഡോക്ടർ ലൈവ് ആണ്, സംസാരിച്ചോളൂ. ഹലോ ഹലോ ഡോക്ടർ, എനിക്ക് 26 വയസ്സായി. ട്രിവാൻഡ്രത്താണ് വിളിക്കുന്നത്. കൂർക്കം വലി ഉണ്ട്, അതിപ്പോ കുറച്ചു നാളായിട്ടേ തുടങ്ങിയിട്ടുള്ളൂ. തടി ഇപ്പം പറയുന്നത് കേട്ടിട്ടാണ്. തടിയൊന്നും അധികം ഓവറായിട്ടില്ല. ഒരു 160 ഉണ്ട് ഹൈറ്റ്. ഇപ്പം 68 kgs ഉണ്ട്. പക്ഷെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതെ, ഞാൻ പറഞ്ഞ മാതിരി ആ ശരീരത്തിന് എന്തെങ്കിലും ഒരു ചെറിയൊരു ചേഞ്ചസ് ഉണ്ടാവും. ഇപ്പൊ ആ ഒരു കാരണം ആയിരിക്കാം ഈ കൂർക്കം വലി വരുന്നത്. ഇപ്പൊ വെയിറ്റ് കൊണ്ട് മാത്രമല്ല. നമ്മൾ ഏത് ഡോക്ടറായിരിക്കും കാണേണ്ടി വരിക? അതിനിപ്പോ ENT ഡോക്ടേഴ്സിനെ തന്നെ കാണേണ്ടി വരും. അതിലിപ്പോ സ്ലീപ്പിനെ പറ്റിയിട്ട് നല്ലോണം അറിയാവുന്ന ഡോക്ടേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ സ്ലീപ്പ് സർജറി ചെയ്യുന്ന ഡോക്ടേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തന്നെ കാണിക്കണം. ഡോക്ടർ, നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിന്റെ സമയോടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെ നിസ്സാരം എന്ന് കരുതിയിട്ടുള്ള ഒരു പ്രശ്നമാണ് കൂർക്കം വലി. അപ്പൊ അതിനെപ്പറ്റി നല്ലൊരു അവയർനെസ് കിട്ടിക്കാണെന്ന് പ്രതീക്ഷിക്കാം. വളരെയധികം നന്ദിയുണ്ട്. ഇന്നത്തെ ഡോക്ടർ ലൈവ് ഇവിടെ അവസാനിക്കുന്നു. നാളെ വീണ്ടും 2:30 കാണാം. നമസ്കാരം.